നമസ്കാരം. സോഡിയാക് മീഡിയയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 2021 മാർച്ച് മാസത്തെ ഭരണി നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിച്ചു നോക്കാം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ രക്ഷാസ്ഥാനത്തെ രണ്ടാം ഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രലഗ്നത്തിൻ്റെ പത്താം ഭാവത്തിൽ, അപ്പോൾ പത്താം ഭാവത്തിൽ നിന്നും നാലിലേക്കുള്ള ശുഭദൃഷ്ടി ഉള്ളത് കാരണം കൊണ്ട് ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വാങ്ങാനും, അതുപോലെ തന്നെ വീട് നിർമ്മിക്കണമെന്നാഗ്രഹിക്കുന്നവർക്ക് വീട് നിർമ്മിക്കാനും യോഗമുള്ള സമയമാണ്. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. മാതാവിൻ്റെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കും യോഗമുണ്ട്. മാർച്ച് മാസം ഒരു 15-ാം തീയതിക്ക് ശേഷം പിതൃ സംബന്ധമായിട്ട് പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ പിതൃസ്ഥാനീയർക്ക് മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാകുന്ന അവസ്ഥ കാര്യങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള കുറച്ച് യാത്രകൾ കാര്യങ്ങൾ വേണ്ടി വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. പൊതുവേ സാമാന്യമായിട്ടുള്ള ഗുണഫലങ്ങൾക്കാണ് ഭരണ നക്ഷത്രക്കാർക്ക് യോഗമെങ്കിലും നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കുക, അതായത് പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മാർച്ച് മാസം 16-ാം തീയതി ശുക്രൻ മീനത്തിലേക്ക് വരുന്നുണ്ട്. ഉച്ചബലവാനായിട്ട് മീനത്തിലേക്ക് വരുന്നത് കാരണം കൊണ്ട് നിവർത്തി സ്ഥാനാധിപതിയും ധനാധിപതിയും മീനം രാശിയിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് സധനോ അന്ത്യേ എന്ന് പറയുന്നൊരു യോഗം ഉള്ള കാരണം കൊണ്ട് മാർച്ച് മാസം 15-ന് ശേഷം പ്രതീക്ഷിക്കാത്ത സാമ്പത്തികമായിരിക്കുന്ന ലാഭങ്ങൾ ഉണ്ടാകാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോണോ അതുപോലെ എന്തെങ്കിലും പിന്നെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സഹായം ആവശ്യപ്പെടുന്നവർക്ക് പെട്ടെന്ന് കിട്ടാനുള്ളൊരു സാധ്യതയുള്ള സമയമാണ്. കർമ്മസംബന്ധമായിട്ട് വളരെ പ്രതീക്ഷയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ പ്രതീക്ഷയ്ക്ക് തക്കതായിരിക്കുന്ന ഗുണം ചില സമയത്ത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ എന്താണെങ്കിലും ശനിക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് കണ്ടശനി ദോഷത്തിൻ്റെയും വ്യാഴപ്പിഴവിനും പരിഹാരം ചെയ്താൽ അതിൽ പറയപ്പെട്ട ദോഷങ്ങൾക്കൊക്കെ പരിഹാരം വരുന്നതും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.